ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ജീവിതത്തിൽ നമ്മൾ ഏതൊരു കാര്യം നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിന് ആദ്യം നാം ചെയ്യേണ്ടത്, ഏതു കാര്യമാണോ നമുക്ക് നേടാൻ നാം നമ്മുടെ മനസ്സിൽ നമ്മുടെ ലക്ഷ്യമായി കാണുന്നത്, ആ ലക്ഷ്യത്തിലേക്ക് മാത്രമായിരിക്കണം നമ്മുടെ ശ്രദ്ധ. മനസ്സിലുണ്ടാകുന്ന മറ്റെല്ലാ ചിന്തകളെയും മാറ്റി നിർത്തി ലക്ഷ്യത്തിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചാൽ മാത്രമേ നമുക്ക് ജീവിത ലക്ഷ്യത്തെ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് നാം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പലപ്പോഴും നമ്മുടെ മനസ്സിൽ സംശയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനു വേണ്ടത് മറ്റൊന്നുമല്ല, കൃത്യനിഷ്ഠയും അനുഷ്ഠാനവുമാണ്. അതിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ മനസ്സിനെ നാം ആഗ്രഹിച്ച രീതിയിലല്ല, ഏതു രീതിയിലാണ് ഈ മനസ്സ് വികസിക്കേണ്ടത്, ഏതു രീതിയിൽ ഈ മനസ്സിനെ വികസിപ്പിച്ചെടുത്താലാണോ നമ്മുടെ ജീവിതത്തിൽ ശ്രേഷ്ഠമായ ലക്ഷ്യത്തെ കൈവരിക്കാൻ നമുക്ക് സാധിക്കുന്നത്, ആ ലക്ഷ്യം ഒരുപക്ഷെ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചാകണമെന്നില്ല, അത് ലോക നന്മയ്ക്കു വേണ്ടിയുള്ളതാകണം. ആ രീതിയിൽ ഈ മനസ്സിനെ വികസിപ്പിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് എത്രയും പെട്ടെന്ന് ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ഉപായം ഞാൻ പറഞ്ഞു തരാം. ദിവസത്തിൽ 4 സമയങ്ങൾ നിങ്ങൾ മാറ്റിവെക്കണം. ഒന്ന്, പ്രഭാതത്തിലെ ബ്രഹ്മമുഹൂർത്തം, അതായത് രാവിലെ 4 മണി. പിന്നീട് മധ്യാഹ്നത്തിലെ ഉച്ചയ്ക്ക് 12 മണി. പിന്നീട് വൈകുന്നേരം 4 മണി. പിന്നീട് രാത്രി നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുമ്പും. അഥവാ ഏതെങ്കിലും ഒരു വ്യക്തി ഈ 4 സമയങ്ങളിൽ ഓരോ ദിവസവും കൃത്യനിഷ്ഠയും അനുഷ്ഠാനത്തോടും കൂടി സാധനകൾ അഭ്യസിക്കുവാൻ തയ്യാറാവുകയാണെങ്കിൽ അത്യത്ഭുതകരമായ മാറ്റം ആ വ്യക്തിയുടെ മനസ്സിലും ജീവിതത്തിലും സംഭവിക്കുന്നതാണ്. ഇതിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ അത് ചെയ്യാൻ നിങ്ങൾ തയ്യാറാകണം. നിങ്ങൾക്ക് പോലും സങ്കല്പിക്കാൻ സാധിക്കാത്തത്ര ഊർജവും തേജസ്സും ശക്തിയും നിങ്ങളുടെ ഉള്ളിൽ എവിടെ നിന്നാണ് പ്രകടമാകുന്നതെന്ന് നമുക്ക് പോലും കണ്ടെത്താൻ സാധിക്കില്ല. അത്രയും അനന്തമായ ശക്തി നമുക്ക് അനുഭവപ്പെടുവാൻ സാധിക്കുന്നതാണ്. പക്ഷേ അത് എത്രത്തോളം തീവ്രമായി നമ്മൾ ഈ സാധന അനുഷ്ഠിക്കുന്നുണ്ടോ അതിനനുസരിച്ച് മാത്രമേ നമുക്ക് ആ സാധനയിൽ നിന്നും ശക്തി ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ 4 സമയങ്ങൾ ഞാൻ പറഞ്ഞത്. ഈ 4 സമയങ്ങളാണ് നമുക്ക് സാധന അനുഷ്ഠിക്കുവാൻ ഏറ്റവും ഉചിതമായത്. ഈ 4 വെച്ച് ഏറ്റവും ശ്രേഷ്ഠം പ്രഭാതത്തിലെ ബ്രഹ്മമുഹൂർത്തമാണ്, അതായത് 4 മണി എന്ന ആ സമയം. അതിന് നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. രാവിലെ എണീറ്റ് കുളിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. കയ്യും കാലും ഒന്ന് കഴുകി ആദ്യം പ്രാണായാമം പരിശീലിക്കൂ. സൂര്യ നമസ്കാരം, പ്രാണായാമം, പിന്നീട് നാമജപം. ഒരേ മന്ത്രം തന്നെ ഒരു ജപമാലയുണ്ടെങ്കിൽ കയ്യിൽ ആ ജപമാല എടുത്തുകൊണ്ട് 108 തവണ ആ മന്ത്രത്തെ ആവർത്തിച്ചു നോക്കൂ. നിങ്ങൾ മനസ്സിൽ ഈ മന്ത്രത്തിൻ്റെ ശക്തി മനസ്സിൽ സ്പർശിക്കും തോറും മനസ്സിലുള്ള ദുർബലമായ ചിന്തകൾ അവിടെ നിന്നും ഇല്ലാതാകുന്നതാണ്. അങ്ങനെ മനസ്സ് ശാന്തവും സാത്വികവും തേജസ്സുമുള്ളതായി മാറുന്നതാണ്. ഇനി ഈ 4 തവണ സാധിച്ചില്ലെങ്കിൽ കൂടി ഓരോ ദിവസവും രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിലും പിന്നീട് വൈകുന്നേരം, അത് സന്ധ്യയ്ക്ക് സാധിച്ചില്ലെങ്കിലും കിടക്കാൻ പോകുന്നതിന് മുമ്പെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ സാധന അനുഷ്ഠിക്കുക തന്നെ വേണം. കാരണം പ്രയത്നം നമ്മൾ സ്വയം ചെയ്താലേ അതിനുള്ള ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാതെ മറ്റുള്ളവർ ചെയ്ത കർമ്മങ്ങളുടെ ഫലം നമുക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ട് നമുക്കൊരിക്കലും അത് ലഭിക്കുകയില്ല എന്നു മാത്രമല്ല, നാം ഒട്ടും വികസിക്കുകയും ചെയ്യുകയില്ല. അതുകൊണ്ട് ജീവിതത്തിൽ മറ്റുള്ളവരുടെ വികാസത്തെയോ പുരോഗതിയെയോ കണ്ടുകൊണ്ട് സ്വന്തം വികാസത്തിനു തടസ്സമായി നിൽക്കാതെ സ്വന്തം മനസ്സിനെ വികസിപ്പിച്ചെടുക്കാൻ പ്രയത്നിക്കുവാൻ ആർക്കാണോ സാധിക്കുന്നത് അവർക്ക് തീർച്ചയായിട്ടും ജീവിതത്തെ പുതിയ രീതിയിലേക്ക് വികസിപ്പിച്ചെടുക്കാനുള്ള മാർഗം ഈശ്വരൻ സ്വയം കാണിച്ചു തരുന്നതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 2-ാം അധ്യായത്തിലെ 34-ാമത് ശ്ലോകം വരെയായിരുന്നു കണ്ടത്.
ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. 2-ാം അധ്യായത്തിലെ 35-ാമത് ശ്ലോകം. ഭയാദ് രണാദ് ഉപരതം വംസ്യന്തേ ത്വാം മഹാരഥ യേഷാച്ഛത്വം ബഹുമധു ഭൂത്വാ യാസ്യസി ലാഘവം. ഭയാദ് രണാദുപരതം വംസ്യന്തേ ത്വാം മഹാരഥ യേഷാം ചത്വം ബഹുമധു ഭൂത്വാ യാസ്യസി ലാഘവം. അർജുനൻ യുദ്ധക്കളം ഉപേക്ഷിച്ചുകൊണ്ട് പോകുവാൻ തയ്യാറായി നിൽക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ യുദ്ധം ഉപേക്ഷിച്ചു പോയാൽ അർജുനന് സംഭവിക്കാവുന്ന ക്ലേശങ്ങളും അർജുനന് സഹിക്കേണ്ടി വരുന്ന അപമാനങ്ങളും വ്യക്തമായി പറഞ്ഞു കൊടുത്തു. ഇനി ഒന്നുകൂടി ഭഗവാൻ വിശദീകരിക്കുകയാണ്. അഥവാ അർജുന, നീ അനേകം തപസ്സനുഷ്ഠിച്ചുകൊണ്ടാണ് ഇത്രയും ഒരു ശ്രേഷ്ഠനായ യോദ്ധാവായി ഇന്നിവിടെ നിൽക്കുന്നത്. ഈ സമൂഹം മുഴുവനും നിന്നെ ഒരു ശ്രേഷ്ഠനായ യോദ്ധാവായിട്ട് അംഗീകരിച്ചിട്ടുമുണ്ട്. അഥവാ അർജുന, നീ ചിന്തിച്ചു നോക്കൂ, ഈ നിമിഷം ഈ ധർമ്മയുദ്ധത്തിൽ നിന്നും നീ സ്വന്തം മനസ്സിലെ ദുർബല ചിന്തകളുടെ പ്രേരണയാൽ യുദ്ധം ഉപേക്ഷിച്ചു പോവുക എന്ന തീരുമാനം നീ സ്വീകരിച്ചാൽ നാളെ ഈ സമൂഹം എന്തെല്ലാം നല്ല വാക്കുകൾ കൊണ്ടാണോ നിന്നെ ബഹുമാനിച്ചിരുന്നത്, നിന്നെ ആദരിച്ചിരുന്നത്, അതേ സമൂഹം തന്നെ നിന്നെ അപമാനിക്കുന്ന വാക്കുകൾ, നിനക്ക് വേദനയുണ്ടാക്കുന്ന വാക്കുകൾ അർജുന നിനക്ക് നൽകുന്നതാണ്. ഇത്രയും വർഷങ്ങളായി നിനക്ക് ലഭിച്ച സമൂഹത്തിൽ നിനക്ക് ലഭിച്ച ഈ സ്ഥാനം വെറും ഒരു നിമിഷത്തെ തീരുമാനം തെറ്റായി സ്വീകരിക്കുന്നതിലൂടെ നിനക്ക് സമൂഹത്തിലുള്ള സ്ഥാനം മുഴുവനും അർജുന നഷ്ടമാകുന്നതാണ്. കാരണം നീ സമൂഹ നന്മയ്ക്ക് വേണ്ടിയാണ് ഈ യുദ്ധം ചെയ്യുക എന്ന നിർണയം സ്വീകരിക്കേണ്ടത്. അല്ലാതെ നിൻ്റെ മുമ്പിൽ നിൽക്കുന്ന, എതിർവശത്തു നിൽക്കുന്ന ശത്രുക്കൾ, അത് നിൻ്റെ ബന്ധുക്കളാണ്, അല്ലെങ്കിൽ നിൻ്റെ പിതാമഹനാണ്, നിൻ്റെ സഹോദരങ്ങളാണ് എന്ന ചിന്ത കൊണ്ട് ഈ ധർമ്മയുദ്ധത്തിൽ നിന്നും നീ പിന്മാറിയാൽ അർജുന, സമൂഹത്തിൽ നിനക്ക് ലഭിച്ച സമ്പൂർണമായ സ്ഥാനവും നിമിഷങ്ങൾ കൊണ്ടില്ലാതാകുന്നതാണ്. ഈ ശ്ലോകങ്ങൾ വായിക്കുമ്പോൾ ഭഗവത്ഗീതയുടെ പ്രസക്തി എത്രത്തോളം ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ലേ? നിങ്ങൾ ഈ ശ്ലോകങ്ങളൊക്കെ വളരെ ആഴത്തിൽ പഠിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും നിങ്ങളുടെ മക്കൾക്ക്, യുവാക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. കാരണം അവരുടെ ജീവിതത്തിലും ഇതേ മാനസിക ദൗർബല്യങ്ങളാണ് അവർക്ക് നേരിടാനായിട്ടുള്ളത്. അർജുനൻ ഇവിടെ യുദ്ധക്കളത്തിലായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ യുദ്ധത്തേക്കാൾ വലുതായി നമ്മുടെ മനസ്സിനെ സ്പർശിക്കുമ്പോൾ അതിനെ നേരിടുവാൻ ഒരല്പം പോലും മനോബലം ഇല്ലാതെ നാം അതിനെ നേരിടാൻ പരിശ്രമിച്ചെന്നാൽ തീർച്ചയായും പരാജയം നമ്മുടേതായിരിക്കും. വിജയം നമ്മെ തളർത്താൻ ശ്രമിക്കുന്ന ചിന്തകൾക്കും. പക്ഷേ അതിന് നാം അനുവദിക്കരുത്. മനസ്സിലെ ദൗർബല്യങ്ങൾക്ക് മുകളിൽ മനസ്സിൻ്റെ തന്നെ പ്രയത്നത്തിലൂടെ വിജയം കൈവരിക്കുക എന്നതാണ് ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത്. അതിന് കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും ജീവിതത്തിൽ ശീലമാക്കേണ്ടത് ഏറ്റവും പ്രഥമമായ കാര്യമാണ്. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. തുടർന്നുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഹരി ഓം.